നമുക്ക് നെഹ്റു ട്രോഫി വള്ളംകളിക്ക് ഇത്തവണയും ഉണ്ട് മുദ്രാഗാനം. വെള്ളിച്ചുണ്ടൻ എന്ന പാട്ടിന്റെ പിന്നണിയിൽ ആലപ്പുഴയിലെ തന്നെ പ്രതിഭകളാണുള്ളത്. റിപ്പോർട്ട് കാണാം. ജലോത്സവത്തിന്റെ തുഴ മത്സരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അതിന് ഈണം കൂടിയാണ്. താളത്തിലാണ്, ഓളത്തിലാണ് നമ്മളെല്ലാം ഈ ജലോത്സവം കാണുന്നത്. അതിനെപ്പോഴും ഒരു സംഗീതത്തിൻ്റെ മയവുമുണ്ടാകും. മലയാള ചലച്ചിത്രത്തിലാണെങ്കിലും അല്ലെങ്കിലും എല്ലാം തന്നെ നമ്മൾ ഈ പാട്ട് ജലോത്സവമായി ചേർത്ത് എപ്പോഴും കേൾക്കാറുണ്ട്. ഇത്തവണയുണ്ട് നെഹ്റു ട്രോഫി ജലോത്സവത്തിനൊരു സിഗ്നേച്ചർ സോങ്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി നമ്മളത് കാണുന്നുണ്ട്. ഇത്തവണത്തെ സിഗ്നേച്ചർ സോങ്ങിൻ്റെ പിന്നണിയിലുള്ള ആളുകളാണ് നമുക്ക് ഒപ്പം ഇപ്പോൾ ഉള്ളത്. ഗായകൻ, അതിൻ്റെ സംഗീത സംവിധായകൻ, അതിൻ്റെ ഗാനരചയിതാവ് സുദീപ് കുമാർ. നമുക്ക് ആ പാട്ടോടുകൂടി തന്നെ അങ്ങ് തുടങ്ങിയാൽ. ചെമ്പാവ് പാടത്ത് ചുറ്റുന്ന കാറ്റ് ദൈതൈതകതോം ദൈതകതകതൈതൈതകതോം ചെന്തെങ്ങിൻ ഇളനീര് മോന്തുന്ന കാറ്റ് ദൈതൈതകതോം ദൈതകതകതൈതൈതകതോം രാമങ്കരി കണ്ടങ്കരി തായങ്കരി ചുറ്റി ചത്തങ്കരി ചേന്നങ്കരി മിത്രക്കരി ചുറ്റി വള്ളംകളി കാണാൻ ഈ രാമങ്കരി കണ്ടങ്കരി ചേന്നങ്കരി ചുറ്റി മിത്രകരി എത്തുമ്പോൾ ഞാൻ ഈ പാട്ട് കേട്ടപ്പോൾ ഇത് ആരെ എഴുതിയെന്ന് ആദ്യം അന്വേഷിച്ചത്? ഒരു കുട്ടനാട്ടുകാരനോ അല്ലെങ്കിൽ ഒരു ആലപ്പുഴക്കാരനോ ഇത് പറ്റൂ? അതെ അതെ, ഈ ആലപ്പുഴയുടെ ഒരു വലിയ പ്രത്യേകതയാണ്, ഈ കുട്ടനാടിൻ്റെ പ്രത്യേകതയാണ് കരികൾ. കുട്ടനാടിൻ്റെ വലിയ സൗന്ദര്യം കൂടിയുള്ളതാണ് ഈ ഓരോ കരിക്കും ഓരോ നിലയിലുള്ള പ്രത്യേകതകൾ, അതിൻ്റെ ഒരു ഗ്രാമീണമായ വല്ലാത്ത ഭംഗി. അപ്പോൾ അതൊക്കെ ഈ പാട്ടിലേക്ക് ഒന്ന് കൊണ്ടുവരാനുള്ള ഒരു വലിയ ഒരു പരിശ്രമം, ഒരു എളിയ പരിശ്രമമാണ് പാട്ടിൽ നടത്തിയിട്ടുള്ളത്. അത് വിജയിച്ചു എന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഗൗതമിൻ്റെ രണ്ടാമത്തെ ഒഫീഷ്യൽ സിഗ്നേച്ചർ സോങ് ആണല്ലേ, എങ്ങനെയുണ്ട് രണ്ടാമത്തെ അനുഭവം? നല്ല അഭിപ്രായമാണ് എല്ലാവരും പറയുന്നത്. ഇന്നലെ സുദീപേട്ടൻ ഇവിടെ ലൈവ് ഷോ ചെയ്തപ്പോൾ ലൈവായിട്ട് അത് പാടുകയും ചെയ്തു. അപ്പം അപ്പോൾ കുറേ അഭിനന്ദനങ്ങൾ കുറേ ആൾക്കാരെ അഭിനന്ദിച്ചു. യൂട്യൂബിലാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാരെ നല്ല കമൻസ് അറിയിക്കുന്നുണ്ട്. ഇവിടുത്തെ വള്ളംകളിയുടെ ഒരുക്കങ്ങൾ എൻ്റെ കുട്ടിക്കാലത്ത് നേരിട്ട് കണ്ടിട്ടുള്ള ഒരു അനുഭവം എനിക്കുണ്ട്. ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് റിഹേഴ്സൽ തുടങ്ങുന്ന ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ ദിവസം മുമ്പേ തുടങ്ങുമല്ലോ. അപ്പോൾ ഈ പരിശീലന തുഴച്ചിലുകളൊക്കെ കാണുന്നത് പറഞ്ഞാൽ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ ആറിൽ നിന്ന് അധികം ദൂരമല്ല, ആറിന് തൊട്ടടുത്താണ്. അപ്പോൾ ഇങ്ങനെ ദൂരെ നിന്നിങ്ങനെ ഈ വള്ളത്തിൽ നിന്ന് നടുപ്പലകയിൽ ഇടിക്കുന്ന ഈ ഇടിനാദം കേൾക്കുമ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഒരു ലക്ഷം വാട്ട്സ് സൗണ്ട് സിസ്റ്റത്തിൽ ഒരു ഹെവി ഡ്രം ബീറ്റ് കേൾക്കുന്നതിനേക്കാൾ നമ്മുടെ നെഞ്ചിൽ വന്ന് ഇടിക്കും ആ ഡ്രം ബീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കുട്ടിക്കാലത്ത് ഈ പലകയിൽ ഇടിക്കുന്ന ശബ്ദം കേട്ട് ഞങ്ങൾ കുട്ടികൾ ഓടി ആറ്റുതീരത്ത് പോയി നിൽക്കും. അങ്ങനെ ഇങ്ങനെ അപ്പോൾ നമ്മുടെ അടുത്തൊക്കെ ഉള്ള ആൾ ചേട്ടന്മാരൊക്കെയാണ് തുഴയുന്നത്. അവരെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഇന്നത്തെ ഒളിമ്പിക്സിലൊക്കെ ഉള്ള വലിയ വലിയ നമ്മൾ കേട്ടിട്ടുള്ള പേരുകളില്ലേ, അതുപോലുള്ള ആളുകളെ പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അല്ല, മസിലും ഒക്കെ ആയിട്ട് ഓരോ ആളുകൾ വന്നിട്ട് തുഴയൊക്കെ ആയിട്ട് അവർ പോകുന്നതും അവരുടെ ആ കോസ്റ്റ്യൂമും ഇതൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് വലിയൊരു കൗതുകമായിരുന്നു. കട്ടകുത്തി കരിനിലത്തിൽ ജീവിതത്തിൻ കവിത തീർക്കും എന്നാണ്. കട്ടകുത്തി കരിനിലത്തിൽ ജീവിതത്തിൻ കവിത തീർക്കുന്ന അവരുടെ കാരിനുമ്പിൻ പാണികൾ ഒന്നായിട്ട് ആണ് ഈ വിജയത്തിലേക്ക് കുതിക്കുന്നത് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. കട്ടകുത്തി കരിനിലത്തിൽ ജീവിതത്തിൻ കവിത തീർക്കും കാരിരുമ്പിൻ കാവ്യം ഉള്ളിലുള്ള ആളുകൾക്ക് ആഴത്തിൽ എഴുതാനുള്ള ഒരിടം കൂടിയാണ് കുട്ടനാട്. കേരനിരകളാടുന്നൊരു ഹരിതചാരു തീരം എന്ന് ബി ആർ പ്രസാദ് എഴുതിയതുപോലെ, എന്നാലും ഓളത്തിൽ താളത്തിൽ പോവുകയാണ് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഈ മുഹൂർത്തങ്ങൾ. പുണ്യമടക്കായിൽ നിന്ന് ക്യാമറമാൻ കൃഷ്ണകുമാറിനൊപ്പം കെ സി ബി ബിൻ ഏഷ്യാനെറ്റ് ന്യൂസ്.